Hello friends, welcome to Fesin's World. It's me, Fesin. ഞങ്ങൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓൺലൈനായിട്ട് ഡയപ്പർ പർച്ചേസ് ചെയ്തപ്പോൾ ഞങ്ങൾക്കുണ്ടായ ഒരു എക്സ്പീരിയൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത്. ചെറിയ കുട്ടികളുള്ളവർ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു വീഡിയോ ആണ്. നമുക്ക് വീഡിയോ കാണാം. മിസ് ആൻഡ് ചീഫ് എന്നാണ് ഈ ഡയപ്പർ ബ്രാൻഡിൻ്റെ പേര്. ഫ്ലിപ്കാർട്ടാണ് ഈ ബ്രാൻഡ് മാനേജ് ചെയ്യുന്നത്. ഇവർക്ക് കിഡ്സ് പ്രോഡക്ട്സിൻ്റെ ഒരുപാട് കളക്ഷൻ തന്നെയുണ്ട്. ഇത് ക്വാളിറ്റി ടെസ്റ്റഡ് ആണ്, നോൺ ടോക്സിക് ആണ്, സേഫ് പ്രോഡക്റ്റ് ആണ് എന്നൊക്കെയാണ് ഇവരിതിൽ മെൻഷൻ ചെയ്തിരിക്കുന്നത്. ഇനി ഇതിൻ്റെ റേറ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇതിനകത്ത് 34 പാൻസിന് 549 ആണ് ഇതിൻ്റെ MRP പറയുന്നത്. പക്ഷേ എപ്പോഴും ഫ്ലിപ്കാർട്ടിൽ ഈ ബ്രാൻഡിന് നല്ല ഓഫർ ഉണ്ടാവാറുണ്ട്. 549 MRP ഉള്ള ഈ ഐറ്റം ഞങ്ങൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് പർച്ചേസ് ചെയ്തപ്പോൾ 356 റുപ്പീസിനാണ് ഞങ്ങൾക്കിത് കിട്ടിയത്. അതായത് അന്ന് നല്ല ഓഫർ ഉണ്ടായിരുന്നു. മറ്റ് ഡയപ്പർ അപേക്ഷിച്ച് നോക്കുമ്പോൾ റേറ്റിൻ്റെ കാര്യത്തിൽ ഈ ഓഫർ ഉള്ളതുകൊണ്ട് തന്നെ വളരെ വിലക്കുറവിൽ നമുക്ക് ഇത് മേടിക്കാൻ സാധിക്കും. ഇനി നമ്മളിത് യൂസ് ചെയ്തപ്പോൾ നമുക്കുണ്ടായ എക്സ്പീരിയൻസ് പറയാം. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട് ഈ പ്രോഡക്റ്റിന്. ഇതിൻ്റെ ഇന്നർ പോർഷൻ നല്ല സോഫ്റ്റ് മെറ്റീരിയൽ കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ കുട്ടികൾക്ക് ഇത് നല്ല കംഫർട്ടബിൾ ആയിരിക്കും. അതുപോലെ തന്നെ ഈ റാഷസിൻ്റെ പ്രോബ്ലംസ് ഇതുവരെ ഞങ്ങൾക്ക് അതിൻ്റെ അങ്ങനെ പ്രോബ്ലംസ് ഒന്നും ബേബിക്ക് ഉണ്ടായിട്ടില്ല. പക്ഷെ നമ്മൾ ഏത് ഡയപ്പർ യൂസ് ചെയ്താലും ഒരു 4 hours മാക്സിമം യൂസ് ചെയ്യാൻ ശ്രമിക്കുക. അതിൽ കൂടുതൽ നമ്മൾ യൂസ് ചെയ്താൽ ചിലപ്പോൾ റാഷസ് വരാൻ സാധ്യതയുണ്ട്. പിന്നെ കുട്ടികൾ യൂറിൻ പാസ് ചെയ്യണതിൻ്റെ ആ ഒരു ക്വാണ്ടിറ്റി അനുസരിച്ച് നമ്മൾ ചിലപ്പോൾ ഈ ഹവർ നോക്കിയിരിക്കാണ്ട് തന്നെ നമ്മൾ അതിക്ക് മുമ്പ് തന്നെ നമ്മൾ ഡയപ്പർ ചേഞ്ച് ചെയ്യേണ്ടി വരും. അപ്പോൾ അങ്ങനെയുള്ള അവസരങ്ങളിൽ നമുക്ക് അങ്ങനെ തന്നെ ചേഞ്ച് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ ഇതിൻ്റെ ഒരു ഡ്രോബാക്ക് പറയുകയാണെങ്കിൽ ഇത് കാണുമ്പോൾ നമുക്കൊരു ഹെവി ആയിട്ട് തോന്നിക്കും. പക്ഷേ ഇത് ലൈറ്റ് വെയ്റ്റ് തന്നെയാണ് കേട്ടോ. ഇതിന് അങ്ങനെ അധികം ഹെവി വെയ്റ്റഡ് ഒന്നല്ല, ലൈറ്റ് വെയ്റ്റ് തന്നെയാണ്. അപ്പോൾ ഞങ്ങളുടെ ഒരു അഭിപ്രായത്തിൽ മിസ് ആൻഡ് ചീഫ് എന്ന ഈ ബ്രാൻഡിൻ്റെ ഡയപ്പർ അത്യാവശ്യം ക്വാളിറ്റി ഉള്ളതും പിന്നെ അത്യാവശ്യം റേറ്റ് കുറവിന് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതും ആണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ വീഡിയോ ഉപകാരപ്രദമായി തോന്നുന്നെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, താങ്ക് യു.